SSLC+2 ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ 2025-26 അധ്യയന വർഷത്തിൽ SSLC+2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച ബാങ്കിലെ അംഗങ്ങളായവരുടെ കുട്ടികളെ മൊമെന്റോയും ക്യാഷ് അവാർഡും നൽകി അനുമോദിച്ചു. ബാങ്ക് പ്രസിഡന്റ് ശ്രീ തങ്കച്ചൻ PJ അധ്യക്ഷനായ ചടങ്ങിൽ ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ MLA ശ്രീ മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് ഭരണസമിതി അംഗവും റിട്ടയർഡ് ജോയിന്റ് രജിസ്ട്രാറുമായ ശ്രീ PB ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗങ്ങളായ ശ്രീ TV മോഹനൻ, ശ്രീ TP ഷിബു, ശ്രീമതി വനജ തമ്പി, ശ്രീമതി ശ്രുതി സിജോ, ശ്രീമതി ആനി ജോസ്, ശ്രീ അഖിൽ V അശോക്, ശ്രീ ഗൗരി ശങ്കർ, ശ്രീ പിയൂസ് KD, ശ്രീ ഷമീർ AA, ശ്രീ സെബാസ്റ്റ്യൻ, സെക്രട്ടറി ശ്രീമതി അഞ്ജു TS എന്നിവർ സംസാരിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്രീ KP ലാലു നന്ദി പറഞ്ഞു.